നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചു നാളായിട്ട് നമ്മുടെ ഇന്ത്യൻ നെറ്റിസൺസ് ഒരു വയറിന്റെ പുറകെയാണ്. മനുഷ്യന്റെ വയറാണ് കേട്ടോ, വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദീപിക പദുക്കോണിന്റെ വയറിന്റെ പുറകെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരി പ്രഗ്നന്റ് ആണല്ലോ. അപ്പൊ ഒരു സ്ത്രീ പ്രഗ്നന്റ് ആണ് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ, പ്രത്യേകിച്ച് അതൊരു സെലിബ്രിറ്റി ആകുമ്പോൾ, നമ്മുടെ ഇന്ത്യ മൊത്തം സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സെലിബ്രിറ്റി ആകുമ്പോൾ, തീർച്ചയായിട്ടും കുറെ പണിയൊന്നുമില്ലാത്ത നെറ്റിസൺസും കുറെ പാപ്പരാസികളും ഫുൾ ടൈം ഇവരിലേക്കായിരിക്കും അവരുടെ ഫോക്കസ്. അപ്പൊ ഈ നിരീക്ഷകർ ഇങ്ങനെ 24 മണിക്കൂറും ഈ ദീപിക പദുക്കോണിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആംഗിളിൽ നിന്ന് പുള്ളിക്കാരിക്ക് വയറ് വെച്ചോ എന്ന് നോക്കുന്നതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി. വയറ് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പബ്ലിഷ് ചെയ്യാമല്ലോ, അതൊക്കെയാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പം ഒരു 3-4 മാസങ്ങളായിട്ട് പുള്ളിക്കാരിക്ക് വയറ് വെക്കുന്നതായിട്ട് ആരും കാണുന്നില്ല. മാത്രമല്ല ഫോട്ടോസും വീഡിയോസും ഒന്നും പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആൾക്കാരൊരു നിഗമനത്തിലെത്തി, ദീപിക പദുക്കോൺ പ്രഗ്നന്റ് അല്ല, ഇത് ഫേക്ക് പ്രഗ്നൻസി അനൗൺസ്മെന്റ് ആണ്. ഇവര് അച്ഛനും അമ്മയാകാൻ പോകുന്നത് സരോഗസിയിലൂടെയാണ്, വാടക ഗർഭപാതത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ചുമ്മാതെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പ്രഗ്നന്റ് ആണ് എന്നങ്ങ് പറഞ്ഞതാണ്. ആ രീതിയിലൊരു നിഗമനത്തിൽ ആൾക്കാരെത്തി. അപ്പം ഈ സംശയങ്ങൾക്കൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ഒരു 2-3 ദിവസമായി. ആ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് കൽക്കി സിനിമയുണ്ടല്ലോ, ഇനി റിലീസാകാനിരിക്കുന്ന സിനിമയാണ്. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ ആ ഒരു സിനിമയുടെ എന്തോ ഒരു പ്രോഗ്രാമാണ്. അപ്പൊ ആ ഒരു പ്രോഗ്രാമിൽ ദീപിക പദുക്കോൺ വന്നിരുന്നു. അപ്പൊ ആ പ്രോഗ്രാമിൽ പ്രഭാസ് ഉണ്ടായിരുന്നു, നമ്മുടെ ബിഗ് ബി അമിതാഭ് ബച്ചൻ ഉണ്ടായിരുന്നു, ഇവരൊക്കെയാണല്ലോ മെയിൻ ക്യാരക്ടേഴ്സ്. അപ്പൊ ദീപിക പദുക്കോണ് അന്ന് ഒരു ബ്ലാക്ക് ബോഡിക്കോൺ ഡ്രസ്സാണ് ഇട്ടിരുന്നത്, നല്ല ഒരു ബ്ലാക്ക് ഹീലുള്ള ഷൂ ഇട്ടിരുന്നു. അപ്പൊ അന്ന് പ്രോഗ്രാമിൽ പുള്ളിക്കാരി വന്നു. പുള്ളിക്കാരിയുടെ വയറന്ന് കൃത്യമായിട്ട് കാണാം, നല്ല വയറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രോഗ്രാമിന് ശേഷം പുള്ളിക്കാരി എന്ത് ചെയ്തു, ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോയും അപ്ലോഡ് ചെയ്തു. ഈ ഫോട്ടോയുടെ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ടോക്സിസിറ്റിയാണ് നമ്മുടെ ജനങ്ങൾക്കുള്ളതെന്ന്. അതിന്റെ വിഷം അങ്ങ് ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്, വന്ന് വിഷം അങ്ങ് സ്പ്രെഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ചില ആൾക്കാർക്ക് ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് പോലും അറിയണം. കല്യാണം കഴിച്ച് ഭർത്താവുള്ളൊരു സ്ത്രീയാണ്, അവര് നടിയാണെങ്കിലും സെലിബ്രിറ്റി ആണെങ്കിലും കല്യാണം കഴിച്ച് ഭർത്താവുള്ളൊരു സ്ത്രീയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കുഞ്ഞിന്റെ അച്ഛൻ അവരുടെ ഭർത്താവ് ആയിരിക്കുമല്ലോ. ഇനി ബാക്കി ചിലർ പറയുന്നത് അവരങ്ങ് കംപ്ലീറ്റ്ലി അങ്ങ് ജഡ്ജ് ചെയ്ത് എഴുതി വെച്ചു, ദീപിക പദുക്കോൺ പ്രഗ്നന്റ് അല്ല, അതിന് കാരണം ദീപിക പദുക്കോൺ ഒരു ഇഞ്ച് പോലും വണ്ണം വെച്ചിട്ടില്ല, പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും എന്ത് സംഭവിക്കും, എല്ലാ സ്ത്രീകൾക്കും എന്ത് സംഭവിക്കും, അവരുടെ ബോഡി ചേഞ്ച് ആകും, അവർക്ക് വണ്ണം വെക്കും. ഇപ്പൊ 7 മാസമായി ഇതുവരെ വണ്ണം ഒന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് ദീപിക പദുക്കോണ് ഒരു രീതിയിലും പ്രഗ്നന്റ് അല്ല. ഇനി അടുത്ത വിഭാഗം പറയുന്നത്, പ്രഗ്നൻസി സമയത്ത് ഏതെങ്കിലും സ്ത്രീകൾ ഇങ്ങനെ ബോഡിക്കോൺ ഡ്രസ് ഇടുവോ, ഇങ്ങനെ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന ഡ്രസ് ഇടുവോ, കുഞ്ഞിന് ശ്വാസം മുട്ടത്തില്ലേ. അത് മാത്രമല്ല, അവളുടെ ഹീൽസ് നോക്ക്, ആ ചെരുപ്പിന്റെ ഹീൽസ് നോക്ക്, ഇത്രയും ഹീൽസ് ഉള്ള ചെരുപ്പൊക്കെ ഇടാമോ, ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ പെരുമാറാമോ, അങ്ങ് അഡ്വൈസുകൾ അങ്ങ് കൊടുക്കുവാണ്. സി, ദീപിക പദുക്കോൺ എന്ന് പറയുന്നത് ഒരു മോഡലാണ്, ഒരു സെലിബ്രിറ്റിയാണ്, ഒരു ആക്ട്രസ് ആണ്. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരുടേതായിട്ടുള്ള ഫാഷൻ ഉണ്ടാകും. മാത്രമല്ല, ഈ ഹീൽസ് എന്ന് പറഞ്ഞ സാധനം ഇന്നും ഇന്നലെ ഇടാൻ തുടങ്ങിയതൊന്നും അല്ല അവര്. അവർ പ്രഗ്നന്റ് ആയിരിക്കാം, അവർ കംഫർട്ടബിൾ ആയതുകൊണ്ടായിരിക്കുമല്ലോ ഹീൽസ് ഇട്ടത്. പ്രഗ്നന്റ് ആയിട്ട് അവർക്ക് അത് ഇടാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അവരത് ഇടത്തില്ലല്ലോ. അപ്പൊ വർഷങ്ങൾ കൊണ്ട് ഹീൽസ് ഇട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ദീപിക പദുക്കോൺ. അപ്പൊ പുള്ളിക്കാരിക്ക് അത് ഓക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇട്ടത്. അപ്പൊ ഈ കമന്റുകൾ ഇട്ട് ഇടുന്നവരുടെ ഒക്കെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ജലസി എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം, ഒരു ഒബ്സഷനാണ്. അതായത് ഇവരൊന്നും ഒരു ശകലം പോലും വണ്ണം വെച്ചിട്ടില്ല, അവരുടെ ശരീരം അതുപോലെ ഇരിക്കുന്നു, അവരുടെ ശരീര സൗന്ദര്യം അതുപോലെ ഇരിക്കുന്നു, അവര് പ്രഗ്നന്റ് ആയിട്ടും യാതൊരു കാര്യങ്ങളും ത്യജിക്കാതെ സാക്രിഫൈസ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള കുറെ ജലസികളാണ് ഇവരെയും കൊണ്ടൊക്കെ ഈ രീതിയിൽ ടോക്സിക് ആയിട്ടുള്ള കമന്റുകൾ ഇടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പല ജഡ്ജ്മെന്റ് നടത്തുന്നത് സ്ത്രീകളാണ് കേട്ടോ. പിന്നെ പുരുഷന്മാരെ ഞാൻ പറഞ്ഞതുപോലെ അച്ഛൻ ആരാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് ഇടുന്നത്, സ്ത്രീകളാണ് അങ്ങ് ജഡ്ജ് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം അവര് 2-3 പ്രസവിച്ചതായിരിക്കാം ഒരു പക്ഷേ. പക്ഷെ എങ്ങനെയാണെങ്കിലും അവരുടെ ശരീരം വണ്ണം വെച്ചതുകൊണ്ട് ദീപിക പദുക്കോണിന്റെ ശരീരവും വണ്ണം വെച്ചിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ദീപിക പദുക്കോൺ പ്രഗ്നന്റ് അല്ല. അതായത് യൂണിവേഴ്സലി സ്ത്രീകളെ കുറിച്ച് കരുതി വരുന്ന കുറെ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾക്കനുസരിച്ചായിരിക്കണം എല്ലാ സ്ത്രീകളും മുന്നോട്ട് പോകേണ്ടത്, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. ഇപ്പം ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയിട്ട് എഴുന്നേറ്റ് ഓടിച്ചാടി നടന്നു കഴിഞ്ഞാൽ നോക്കവൾ ഓടിച്ചാടി നടക്കുന്നത് ഇങ്ങനെ പറയും. ഇനി ഒരു ഏതെങ്കിലും സ്ത്രീകൾ പ്രഗ്നന്റ് ആയിട്ട് അയ്യോ വയ്യാന്ന് പറഞ്ഞ് കട്ടിലേ കടന്നു കഴിഞ്ഞാൽ ഞാനൊക്കെ ഈ സമയത്ത് ഓടിച്ചാടി നടന്നിരുന്നു എന്ന് പറയും. അപ്പൊ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കാൻ ഈ രീതിയിൽ ആൾക്കാർ വരും, കുറ്റം പറഞ്ഞോ. സോഷ്യൽ മീഡിയ ആണ്, സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ടോക്സിസിറ്റികൾ വരും. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ, ഒരു ബൗണ്ടറി ഇല്ലേ? ഇത് ഭയങ്കര എക്സ്ട്രീം ലെവൽ ടോക്സിസിറ്റിയാണ്. അതായത് യൂണിവേഴ്സലായിട്ട് അക്സെപ്റ്റ് ചെയ്തേക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾക്കനുസരിച്ച് സ്ത്രീകൾ സഞ്ചരിച്ചില്ലെങ്കിൽ, ആ കാര്യങ്ങൾക്കനുസരിച്ച് സ്ത്രീകൾ പോയില്ലെങ്കിൽ അവർ ഫേക്കാണ്, അവർ കൊള്ളത്തില്ല. ഇനി വേറെ ഒരു കാറ്റഗറിയെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നമ്മുടെ ഐശ്വര്യ റായ്, കജോള്, ഇവരൊക്കെ പ്രഗ്നൻസി സമയത്ത് നല്ലപോലെ വണ്ണം വെച്ചു. ഇപ്പൊ ഐശ്വര്യ റായിയുടെ കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രഗ്നൻസി, അത് കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ്, ഐശ്വര്യ റായിക്ക് മോള് ജനിച്ചതിന് ശേഷമാണ് ഐശ്വര്യ റായ് ഈ രീതിയിൽ അത്യാവശ്യം ചബ്ബിയായിട്ട് വണ്ണം വെച്ചൊരു ഫിഗറായിട്ട് മാറിയത്. അതിനു മുമ്പ് ഐശ്വര്യ റായ് ഇങ്ങനെ ആയിരുന്നില്ല.
അപ്പൊ ഈ ഐശ്വര്യ റായിയെ കുറിച്ചും കജോളിനെ കുറിച്ചും വണ്ണം വെച്ച സമയത്ത് ഇതേ നെറ്റിസൺസ് തന്നെ പറഞ്ഞെന്താണെന്നറിയാം, നോക്ക് അവള് വണ്ണം വെച്ച് ഇനി എങ്ങനെ അഭിനയിക്കും, ഇനി എങ്ങനെ സിനിമയിൽ അഭിനയിക്കും, ഇനി ആ സൗന്ദര്യമൊക്കെ പോയില്ലേ, പഴയ സൗന്ദര്യമേ അല്ല, അങ്ങ് പ്രായമായി വയസ്സായി അമ്മയായപ്പോ തന്നെ എല്ലാം അങ്ങ് പോയി എന്നുള്ള രീതിയിൽ അവരെ ബോഡി ഷെയിമിങ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പൊ വണ്ണം വെച്ചാലും കുറ്റം, വണ്ണം വെച്ചില്ലേലും കുറ്റം, ഹീൽസ് ഇട്ടാ കുറ്റം, ഹീൽസ് ഇട്ടില്ലേലും കുറ്റം, എന്തൊക്കെ കുറ്റങ്ങളാണെന്ന് ആലോചിച്ച് നോക്കി. ഇനി നേരെ മറിച്ച് ദീപിക പദുക്കോൺ ആ ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ ഫാഷനബിൾ അല്ലാതെ എന്തെങ്കിലും നോർമൽ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ട് നോർമൽ ആയിട്ട് വന്നിരുന്നെങ്കിൽ അതിനും കുറ്റം കണ്ടെത്തിനെ. ഓ, അവൾ നോക്കി ഇത്രയും വലിയൊരു ഫാഷൻ മോഡലായിട്ട് ഇത്രയും വലിയൊരു ആക്ട്രസ് ആയിട്ട് ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ വന്ന കോലം നോക്കി ഇങ്ങനെയാണോ വരേണ്ടത്, ഈ രീതിയിലൊക്കെ സംസാരിച്ചേനെ. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ഏതൊക്കെ രീതിയിലേക്കാണ് ആൾക്കാർ ചിന്തിച്ചു പോകുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം വെച്ചുകൊണ്ട് എത്തോ ഏതൊക്കെ രീതിയിൽ എന്തോരം എക്സ്ട്രീം ലെവലിലേക്കാണ് ആൾക്കാർ പോകുന്നത്. ഇനി അവർക്ക് അവർക്ക് സരോഗസിയിലൂടെ അമ്മയാവണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ ചോയ്സ് ആണ്. പിന്നെ അവരെന്തിനാണ് ഫേക്ക് പ്രഗ്നൻസി കാണിച്ചുകൊണ്ടിരിക്കുന്നത്, വയറിന് അത് പാടൊക്കെ കെട്ടി അത്രയും അൺകംഫോർട്ടബിൾ ആയിട്ട് അവർക്ക് നടക്കണമെന്നുണ്ടോ? അവർക്ക് അങ്ങനെ തുറന്നു പറഞ്ഞാൽ പോലെ, തുറന്നു പറയുന്നത് കൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്? ഇപ്പം സരോഗസി ചൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നയൻതാര. അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാകും, ബയോളജിക്കൽ റീസൺ ആയിരിക്കും, ഫിസിക്കൽ റീസൺ ആയിരിക്കാം, മെന്റൽ റീസൺ ആയിരിക്കാം, ചിലപ്പോൾ അവർക്ക് എസ്തെറ്റിക് ആയിട്ട് അവരുടെ ഫിഗർ കാത്തു സൂക്ഷിക്കണം എന്നുള്ള ആഗ്രഹത്തിനായിരിക്കാം. പക്ഷെ നമ്മൾ ആരുമല്ല ജഡ്ജ് ചെയ്യാൻ, ആരെയും ജഡ്ജ് ചെയ്യാൻ നമുക്ക് ഒരു അവകാശവും ഇല്ല. അപ്പം ഇത്തരത്തിലുള്ള ടോക്സിസിറ്റികൾ സ്പ്രെഡ് ചെയ്യാതെ ഇരിക്കുക, ഇങ്ങനെയുള്ള ടോക്സിസിറ്റികൾക്കൊക്കെ വിരാമം ഇടുക, അവസാനിപ്പിക്കുക, ആൾക്കാരുടെ ജീവിതത്തിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ, ഇപ്പം സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ, ആക്ട്രസ് ആയിക്കോട്ടെ, അല്ലാത്ത ആൾക്കാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇപ്പം ബിസിനസ്മാന്മാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് പരിധിയിൽ കൂടുതലായിട്ട് ഇടപെടാതിരിക്കുക. മാത്രമല്ല ഇങ്ങനത്തെ ടോക്സിസിറ്റികളൊന്നും സ്പ്രെഡ് ചെയ്യാതെ ഇരിക്കുക, ഇത്തരത്തിലുള്ള ടോക്സിസിറ്റികളൊക്കെ അവസാനിപ്പിക്കുക. അതിനൊക്കെ സമയം വളരെയധികം അതിക്രമിച്ചു കഴിയും. അപ്പം സ്റ്റോപ്പ് ദിസ് ടോക്സിസിറ്റി.